നിലാബേബിയുടെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ ഒരു യൂട്യൂബിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മമ്മീനോട് കുറേ പറയും, മമ്മി എനിക്ക് യൂട്യൂബ് ചാനൽ ചെയ്തു തരണം. പക്ഷെ മമ്മി എനിക്കത് ചെയ്തു തരാറില്ല. അപ്പോൾ അങ്ങനെ അവസാനം മമ്മി എനിക്ക് ചെയ്തു തന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.